कृष्ण करुणा सिंधु धीरबंधु जगत्पते गोपेश गोपिका कांता राधा कांत नमोस्ते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तत्भक्ताय नमो नमः। ഭക്തിരസാമൃത സിന്ധു അധ്യായം 5 നിങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങി അല്ലെ? ഭക്തിവൃക്ഷ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ സ്റ്റഡി ഗ്രൂപ്പിൽ എല്ലാവരും ഇരുന്ന് വായിക്കുന്നില്ലേ? അപ്പം ഈ ബുക്ക് അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. ഈ ബുക്ക് പക്ഷെ അത് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടാകുമ്പം അതിന്റെ സൈഡിൽ ഒരു ആരോ ബട്ടൺ ഉണ്ടാവും. അത് ഞെക്കുന്നതിനെ അടുത്തടുത്ത പേജ് മാറി മാറി വരും കേട്ടാ. അപ്പൊ പക്ഷെ ഓർഡർ ചെയ്ത് ബുക്ക് വായിക്കുന്നതായിരിക്കും എപ്പോഴും ഉത്തമം. കാരണം കമ്പ്യൂട്ടറിലും മൊബൈലിലും വായിക്കുന്നതിനേക്കാളി ഉത്തമം നമുക്ക് ഒരു ഹാർഡ് കോപ്പി, അതായത് പ്രത്യക്ഷത്തിൽ നമുക്ക് ബുക്ക് കയ്യിലുണ്ടെങ്കിൽ നന്നായിട്ട് കൂടുതൽ വായിക്കാനും അതില് പ്രധാനപ്പെട്ട പോയിന്റ്സ് മാർക്ക് ചെയ്ത് വെക്കാനും പറ്റും. ദിവ്യമാതാജി ഫുൾ സ്ക്രീൻ കാണുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി. ശരി. അപ്പൊ ഭക്തിയുത സേവനത്തിന്റെ പരിശുദ്ധി. എന്താണ് ഭക്തിയുത സേവനം? ഭക്തിയുത സേവനങ്ങൾ എത്ര തരമുണ്ട്, ഏതൊക്കെയാണ്? അൺമ്യൂട്ട് ചെയ്ത് പറയാം. ഏതൊക്കെയാണ് ഭക്തിയുത സേവനങ്ങൾ? അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? പറഞ്ഞോ. ഹരേ കൃഷ്ണ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതിലെ പ്രധാനപ്പെട്ടത് എന്താ മാതാജി? ശ്രവണം, കീർത്തനം അല്ലെ? ശ്രവണം കീർത്തനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം നമുക്ക് ശ്രവിച്ചാൽ മാത്രമേ നമുക്ക് കീർത്തനം ചെയ്യാൻ പറ്റൂ. അപ്പൊ കേൾക്കണം. ആദ്യം നമ്മള് ഒരു ആചാര്യനിൽ നിന്നും അല്ലെങ്കിൽ ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്നും വരുന്നവരുടെ നിന്നും കേൾക്കണം. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കീർത്തനം ചെയ്യാൻ ഈസിയാണ്. അതുപോലെ തന്നെ നമ്മൾ ജപിക്കുമ്പം നമ്മൾ രണ്ടും ചെയ്യുന്നുണ്ട്. ശ്രവണമുണ്ട്, കീർത്തനമുണ്ട്. അതായത് നമ്മൾ ജപിക്കുമ്പം കീർത്തനവും ചെയ്യും, ശ്രവിക്കുന്നുണ്ട് അല്ലെ? നമ്മൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാ നമ്മള് ഒച്ചത്തിൽ ജപിക്കണം എന്ന് പറയുന്നത്. ഒരുപാട് ഒച്ചത്തിലല്ല, പക്ഷെ നമുക്ക് കേൾക്കുന്ന രീതിയിലെങ്കിലും ജപിക്കണം. നാമജപം വളരെ പ്രധാനപ്പെട്ടത്. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, മാതാജി പറഞ്ഞ ആ 9 ഭക്തിയുത സേവനങ്ങൾ. ഭക്തിയുത സേവനത്തിന്റെ പരിശുദ്ധി. ആർക്കൊക്കെയാണ് ഭക്തിയുത സേവനം ചെയ്യാനുള്ള എലിജിബിലിറ്റി അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഉള്ളത്, അല്ലെങ്കിൽ ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാ? അവരവരുടെ ധർമ്മം കൃത്യമായി അനുഷ്ഠിച്ചു പോന്നാൽ പതനത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ലെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. അവരവരുടെ ധർമ്മം, നമ്മുടെ ധർമ്മം എന്താ? സവൈ പുംസാ പരോധർമ്മോ യഥോ ഭക്തിർ അതോക്ഷചേ അഹൈതുകി അപ്രതിഹത യേ ആത്മാ സുപ്രസീതതി. ഒരു പഞ്ചസാരയുടെ ധർമ്മം എന്താ? മധുരം. ഉപ്പിന്റെ ധർമ്മം ഉപ്പ് ടേസ്റ്റ്. പുളി ടേസ്റ്റ് ഉണ്ടാവണം അല്ലെ? അതേ മുളകോ നല്ല എരിവ് തരണം. മുളക് മധുരിച്ച മുളകിന്റെ ധർമ്മം നഷ്ടപ്പെട്ടു എന്നർത്ഥം. ധർമ്മം, ഓരോരുത്തർക്കും ധർമ്മമുണ്ട്. നമ്മുടെ ധർമ്മം എന്താ? മനുഷ്യജന്മം കിട്ടിയിട്ടുള്ള ധർമ്മമാണ് സവൈ പുംസാ പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷചേ. യഥോ ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അത് നമ്മൾ അനുഷ്ഠിച്ചാൽ നമുക്ക് പതനം ഉണ്ടാകില്ല. കാരണം മനുഷ്യജന്മം കിട്ടിയിട്ട് തിരിച്ച് മൃഗജന്മത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ തമോ ഗുണത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും നമ്മള് മൃഗങ്ങളിൽ ചെന്ന് ജനിക്കും. പക്ഷെ നമ്മൾ സത്വഗുണത്തിലേക്കും ശുദ്ധ സത്വഗുണത്തിലേക്കും ഉയർന്നു വന്നാൽ, അതായത് മനുഷ്യന്റെ ധർമ്മം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു ഭഗവാനിലേക്ക് പോകാൻ പറ്റും. ഇനി ഒരു പതനം സംഭവിച്ചാൽ തന്നെ വൈഷ്ണവൻ പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല. അപ്പൊ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് നമ്മളിപ്പം പറയും ആന കുളിക്കുന്ന പോലെ ആയിരിക്കരുത് പ്രായശ്ചിത്തം. ആന കുളിക്കുന്നത് ആരെയും കണ്ടിട്ടുണ്ടോ? കുളിച്ചു കഴിഞ്ഞിട്ടാകുമ്പോ ആന എന്താ ചെയ്യാ? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോ. വീണ്ടും മണ്ണ് വാരി
വീണ്ടും പൂഴി വാരിയിടും, മണ്ണ് വാരിയിടും. എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും? ഇത്രയും സമയം വെള്ളത്തിൽ കുളിച്ചിട്ട് പിന്നെ അതേ പൂഴി വാരിയിട്ടത് ആ കുളിച്ചതിന്റെ ഒരു ഉപയോഗവും ഇല്ല. അതുപോലെ നമ്മൾ തെറ്റ് ചെയ്തിട്ട് പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞ് തിരിച്ച് പിന്നെയും തെറ്റ് ചെയ്തിട്ട് എന്താ കാര്യം അല്ലെ? തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ തെറ്റ് ചെയ്ത് ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് കുമ്പസരിക്കും. കുമ്പസാരം തെറ്റാന്നല്ല, പക്ഷെ നല്ലതാ. എന്തുകൊണ്ടാ? നമ്മളത് കറക്റ്റ് ചെയ്യണം, നമ്മളത് തെറ്റ് മനസ്സിലാക്കി ജീവിക്കണം. പിന്നെ ഒരിക്കലും നമ്മൾ ആ തെറ്റ് ആവർത്തിക്കരുത്. പക്ഷെ കുമ്പസരിച്ചതിന് ശേഷം പിന്നെയും പോയി തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ തെറ്റ് ആവർത്തിച്ചിട്ട് പിന്നെയും വിചാരിക്കും അടുത്ത ഞായറാഴ്ച പോയി കുമ്പസരിക്കാം. അങ്ങനെയല്ല, അതല്ല ശരിയായ പ്രായശ്ചിത്തം അല്ലെ? പക്ഷെ ഒരു വൈഷ്ണവൻ പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാ? ഒരു ഭക്തൻ, വൈഷ്ണവൻ എന്ന് പറഞ്ഞ ഭക്തൻ, എന്തുകൊണ്ടായിരിക്കും? ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട്. വെരി ഗുഡ്. ഭക്തിയുത സേവനം ഓൾറെഡി ആ ഭക്തൻ ചെയ്യുന്നുണ്ട് അല്ലെ? പക്ഷേ നാമജപത്തിന്റെ പേരിൽ തെറ്റ് ചെയ്യുന്നതും 7ാമത്തെ ഒഫൻസ് ആണ്. 10 അപരാധങ്ങളുണ്ട്, നാമാപരാധങ്ങൾ. അതില് 7ാമത്തെ അപരാധം എന്താ? ഭക്തിയുത സേവ ചെയ്യുന്നതിന്റെ ഫലത്തിൽ, അത് നാമജപത്തിന്റെ ഫലത്തിൽ പിന്നെ പാപം ചെയ്യുന്നത്. ഞാൻ നാമം ജപിക്കുന്നുണ്ട്, എനിക്ക് എന്ത് പാപം വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയല്ല നമ്മൾ വിചാരിക്കരുത്. നമ്മൾ മാക്സിമം പാപം ചെയ്യാതെ ജീവിക്കാൻ ശ്രമിക്കണം. പക്ഷെ വൈഷ്ണവൻ ശരിക്കും പ്രായശ്ചിത്തത്തിന്റെ ആവശ്യമില്ല, കാരണം ഭക്തിയുത സേവ ചെയ്യുന്നതുകൊണ്ട്. തുടർന്നും ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പാലിക്കുക മാത്രമേ വേണ്ടൂ. പതനം സംഭവിക്കും ആർക്കായാലും. മായ വളരെ സ്ട്രോങ് ആണ് അല്ലെ? മായ നമ്മൾ എപ്പോ വേണമെങ്കിലും ഭക്തിയുത സേവനത്തിൽ നിന്നും മാറ്റാം. അപ്പം നമ്മൾ വിചാരിക്കും ഇന്ന് ഞായറാഴ്ച നല്ല സിനിമയുണ്ട് ടിവിയില്, ഈ ക്ലാസ് ഒക്കെ ആര് അറ്റൻഡ് ചെയ്യണം, വൈകുന്നേരത്തെ സിനിമ പോയി കാണാം. അപ്പൊ ഇതൊക്കെ ആരാ? മായ കളിക്കുന്നതാണ് അല്ലെ? നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റലാണ് മായ ദേവി ശ്രമിക്കുക. പക്ഷെ നമ്മൾ അത് പൂർണ്ണ ദൃഢ നിശ്ചയത്തോടെ ഭഗവാന്റെ സേവയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും വേണ്ട. ഇതാണ് വൈഷ്ണവ അല്ലെങ്കിൽ ഭക്തി സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അത്ഭുതം. അതായത് പതനം സംഭവിച്ചാലും ഭഗവത്ഗീത പറയുന്നു, ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വച്ചാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനേഹി നമേ ഭക്ത പ്രണശ്യതി. എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കുന്നില്ല. അപ്പൊ ഇതാരായിരുന്നു? ആരെയാണ് യമദൂതന്മാരും വിഷ്ണുദൂതന്മാരൊക്കെ വന്നിട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചത്? അജാമിളൻ. വെരി ഗുഡ്. അജാമിളനാണിത്. അപ്പൊ അജാമിളൻ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് പിന്നെ ഒരു നിമിഷത്തിൽ പതനം സംഭവിച്ചു അല്ലെ? പിന്നീട് ഒരു വേശ്യന്റെ കൂടെ ജീവിക്കുന്നതും പിന്നെ ഇളയ മകന് നാരായണൻ എന്ന് പേരിട്ട് ഒരുപാട് മോശകർമ്മങ്ങൾ അദ്ദേഹം ചെയ്തു. പാപകർമ്മത്തിലാണ് ജീവിച്ചത്. അങ്ങനെയാണ് യമദൂതന്മാരെ കൊണ്ടുപോകാൻ വരുന്നത്. ആ സമയത്ത് അദ്ദേഹം എന്താ വിളിച്ചു പറയുന്നത്? ഭീഷ്മദേവൻ ഭഗവാനെ കണ്ടുകൊണ്ടാ പോയത്, വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കൊണ്ട് ശരശയിൽ കിടന്നുകൊണ്ട്. ഭീഷ്മദേവൻ ഒരു ശുദ്ധ ഭക്തനാ, അതല്ല. ഇത് അജാമിളൻ. അജാമിളൻ ഭക്തനായിരുന്നു, പക്ഷെ പതനം സംഭവിച്ചു എവിടെയോ. എന്നിട്ട് എന്ത് ചെയ്തു? നാരായണ, തന്റെ മകനെയാ വിളിച്ചത്. പണ്ടത്തെ കാലത്തൊക്കെ മക്കൾക്ക് ഭഗവാന്റെ പേരായിടുക, ഇപ്പെല്ലാം മാറി. എന്തുകൊണ്ടാ അങ്ങനെ ഇടുന്നത്? അവർക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റും. അച്യുതൻ, പത്മനാഭൻ അല്ലെ, മാധവൻ, കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരുണ്ടാവും. അപ്പം നാരായണ എന്ന് വിളിച്ചു, ഒറ്റ പ്രാവശ്യം വിളിച്ചുള്ളൂ. അപ്പൊ വിഷ്ണുദൂതന്മാര് വന്ന് അജാമിളന് ഒരു രണ്ടാമതൊരു ചാൻസ്, സെക്കൻഡ് ചാൻസ് കൊടുത്തു. അങ്ങനെ ഹരിദ്വാർ പോയി പിന്നീട് ഭക്തിയുത സേവ ചെയ്ത് രക്ഷപ്പെട്ടു. അപ്പം പതനം സംഭവിച്ചാലും വൈഷ്ണവൻ ഒരിക്കലും നശിക്കുന്നില്ല, ഒരു ഭക്തൻ ഒരിക്കലും നശിക്കുന്നില്ല. കാരണം ഭക്തിയുത സേവ എപ്പ ചെയ്താലും അത് അടുത്ത ജന്മത്തിലും ഉപയോഗിക്കും. നേഹോ വിക്രമനാസോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ തായതേ മഹതോ ഭയാൻ. കുറച്ച് ഭക്തിയുത സേവ ചെയ്താലും വലിയ വലിയ ആപത്തിൽ നിന്ന് നമ്മളെ അത് രക്ഷിക്കും. ഭക്തിമാർഗം, അതായത് ഭക്തിയുത സേവനം സ്വീകരിച്ചവർക്ക് കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ ആവശ്യമില്ല. ജ്ഞാനകർമാദനാവൃതം ആനുകൂല്യേന കൃഷ്ണ അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അല്ലെ? ജ്ഞാന കർമാദ അനാവൃതം. ജ്ഞാനത്തിന്റെയോ കർമ്മത്തിന്റെയോ ആവശ്യം ഭക്തിയുത സേവനം സ്വീകരിച്ചവർക്ക് ആവശ്യമില്ല. വലിയ ജ്ഞാനിയായി, എനിക്ക് ഒരുപാട് ഭഗവത്ഗീത ശ്ലോകങ്ങളൊക്കെ പഠിച്ച് വലിയ ജ്ഞാനി അവിടെ നിന്നൊന്നും ആവശ്യമില്ല ഭക്തിയുത സേവനത്തില്. ശുദ്ധമായ ഭക്തി മാത്രം മതി. അവിടെ അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനമില്ല. ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല.
കാരണം ഭക്തന് വേറൊന്നും വേണ്ട, മോക്ഷം പോലും ഭക്തന് ആഗ്രഹിക്കുന്നില്ല അല്ലെ, ശുദ്ധ ഭക്തിയുടെ സേവ മാത്രം. എനിക്ക് ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം മതി, അല്ലെ ഭഗവാന്റെ സേവ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യാൻ പറ്റിയാൽ മാത്രം മതി എന്നാണ് ഒരു ഭക്തൻ ചിന്തിക്കുക. ഭക്തി സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ നമ്മള് ശാസ്ത്രങ്ങളിൽ പറയാത്ത പോലെ ജീവിക്കാൻ പാടില്ല, ഭക്തിയുത സേവ ചെയ്യാൻ പാടില്ല, ശാസ്ത്രത്തിൽ പറയുന്ന പോലെ ചെയ്യണം. കാരണം എന്താ, ശ്രുതി സ്മൃതി പുരാണാദി പഞ്ചരാത്രിം വിധിന്ന ഏകാന്തികി ഹരി ഭക്തി ഉത്പൈതയേവ കൽപ്പത്തെ. ശ്രുതി സ്മൃതി, ശ്രുതി എന്ന് പറഞ്ഞാൽ കേട്ടറിവ്, കേൾക്കുന്ന എന്തൊക്കെ ഭഗവത്ഗീത ഒക്കെ, സ്മൃതി എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുന്നത് ഭാഗവതം, ഇതുപോലുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് നമുക്ക് തോന്നിയ പോലെ നാമം ജപിക്കുകയോ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ ശരിയായ രീതിയിലല്ല നമ്മൾ ചെയ്യുന്നത് എന്നർത്ഥം. അപ്പൊ അതുപോലെ ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാര്, നമ്മുടെ ഗുരുക്കന്മാര് എന്തൊക്കെയാണോ പറഞ്ഞു തന്നത് അത് നമ്മൾ ചെയ്യണം അല്ലെ. അപ്പം ഒന്നാം സ്കന്ധം, ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 2-ാം അധ്യായത്തിൽ 6-ാമത്തെ ശ്ലോക പറയുന്നത് സവൈ പുംസാ പരോ ധർമ്മോ യതോ ഭക്തിർ അധോക്ഷജേ അഹേതുകി അപ്രതിഹത യേയാത്മാ സുപ്രസീദതി. ഭക്തിയുത സേവനത്തിന് ഭൗതികമായ കാരണങ്ങൾ ഒന്നുമില്ല. എല്ലാ ജീവജാലങ്ങളുടെയും ഭരണഘടനാപരമായ എല്ലാ പദവികൾക്കും തുറന്നു കൊടുക്കുക. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ ഇന്നാളെ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു പണക്കാരനെ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല അല്ലെ. ഭക്തിയുത സേവ ചെയ്യാൻ വലിയ കുടുംബത്തിൽ ജനിക്കണമെന്നോ ഇന്ന കുലത്തിൽ ജനിക്കണമെന്നോ ഒന്നുമില്ല. കലിയുഗത്തിൽ എല്ലാവരും ശൂദ്രന്മാരാ, കലോ ശൂദ്ര സംഭവ അങ്ങനെയാ പറയുന്നത്. കലിയുഗത്തിൽ എല്ലാവരും ശൂദ്രനായിട്ട് ജനിക്കുന്നു. പക്ഷെ ആർക്കും ഭക്തിയുത സേവ ചെയ്യാൻ പറ്റും. എന്താണ് ഭക്തിയുത സേവ ചെയ്യാനുള്ള യോഗ്യത അറിയോ? എന്ത് യോഗ്യത വേണ്ടത്? വിദ്യാഭ്യാസം വേണ്ട, പണം വേണ്ട, സൗന്ദര്യം വേണ്ട, പിന്നെന്താ വേണ്ടത്? ഭഗവാനിലുള്ള വിശ്വാസവും അചഞ്ചലമായ ഭക്തിയും. വിശ്വാസം, ഭക്തി. അതിന് മുമ്പ് എന്താ വേണ്ടത്? വിശ്വാസം വരുന്നതിന് മുമ്പ് ആഗ്രഹം. ആഗ്രഹം. വെരി ഗുഡ്. ആഗ്രഹം. തത്ര ലൗല്യം കേവലം ഏകമൂല്യം ജന്മകോടി സുകൃതന ലഭ്യത്തെ. തത്ര ലൗല്യം എന്ന് പറഞ്ഞാൽ ആഗ്രഹം, തീവ്രമായ ആഗ്രഹം ഉണ്ടാവണം. ഭക്തിയുത സേവ ചെയ്യാനുള്ള ആഗ്രഹം. എനിക്ക് നാമം ജപിക്കാൻ ആഗ്രഹമുണ്ട്, ഭഗവാന്റെ ഭാഗവതം ഭഗവത്ഗീത ഒക്കെ കേൾക്കാൻ ആഗ്രഹമുണ്ട്, പഠിക്കാൻ ആഗ്രഹമുണ്ട്. ആഗ്രഹം ഉണ്ടായാൽ മാത്രം മതി നമ്മള് ഭക്തിയുത സേവയിലേക്ക് ഉയർന്നു വരും. ആഗ്രഹം ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ജീവാത്മാവിന്റെ അഭിലാഷവും മനോഭാവം അനുസരിച്ച് കൃഷ്ണൻ പ്രതികരിക്കും. അപ്പൊ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാൻ അതിനു വേണ്ടി നമ്മുടെ ജീവിതം അങ്ങനെ ഒരുക്കി തരും. ഇപ്പൊ നിങ്ങൾക്ക് ഭക്തിയുത സേവ ചെയ്തിട്ട് ജീവിക്കാനാണ്, ഭഗവാനെ ഓർത്ത് ജീവിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളും ഭഗവാനെ ഓർത്ത് ജീവിക്കാനുള്ളത് അറേഞ്ച് ചെയ്ത് തരും. പക്ഷെ നമുക്ക് ഭഗവാനെ മറന്നിട്ടാ ജീവിക്കണമെങ്കിൽ അതും ഭഗവാൻ അറേഞ്ച് ചെയ്ത് തരും. അപ്പം നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ അപ്രോച്ച് ചെയ്യുന്നത് അതുപോലെ ഭഗവാൻ തിരിച്ചുണ്ടാവും അല്ലെ. യഥാമാം പ്രപത്തന്റെ താമസദൈവ പചാമ്യ. ആഗ്രഹം ഉണ്ടാവണം. അപ്പം ഭഗവാനിലെ ഭക്തിയുത സേവനുള്ള ആഗ്രഹം ബന്ധനത്തിനും മോക്ഷത്തിനുമുള്ള കാരണം ആഗ്രഹമാണ്. ഭൗതികമായ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ബന്ധനത്തിലാക്കും നമ്മളെ. പക്ഷെ ആധ്യാത്മികമായിട്ടുള്ള ആഗ്രഹമാണെങ്കോ നമുക്ക് മോക്ഷം കിട്ടും. അപ്പൊ ആഗ്രഹം 2 തരത്തിലുണ്ട് അല്ലെ. ഭൗതികമായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, എനിക്ക് വലിയ കാറ് വേണം, വീട് വേണം. അപ്പൊ എന്ത് ചെയ്യും നമ്മള്? ആ ആഗ്രഹം നടക്കാണ്ടാണ് നമ്മൾ മരിക്കുന്നുണ്ടെങ്കിൽ ആ ആത്മാവ് പുനർജനിക്കും. വീണ്ടും വീണ്ടും ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ബന്ധനത്തിന് കാരണമാണ്. പക്ഷെ ആധ്യാത്മികമായ ആഗ്രഹമാണെങ്കിൽ ഭക്തിയുത സേവ ചെയ്യണം, ഭഗവാന്റെ ലീലകൾ ഒക്കെ കേൾക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ മോക്ഷപ്രാപ്തി കിട്ടും. ഈശ്വരന്റെ ശാശ്വത സേവകരായ നാം ആ ബന്ധം വിസ്മരിക്കുമ്പോൾ ഭൗതിക ലോകത്തിലേക്ക് എറിയപ്പെടുകയും ഇവിടെ നാം നമ്മുടേതായ പ്രവർത്തനങ്ങൾ നടത്തുകയും അവയുടെ ഫലം സുഖമായാലും ദുഃഖമായാലും അനുഭവിക്കുകയും ചെയ്യുന്നു എന്നതാണ് യഥാർത്ഥ വിശദീകരണം. നാം ഈ ഭൗതിക ലോകത്തിലേക്ക് എറിയപ്പെട്ടത് ആഗ്രഹം നിമിത്തമാണെങ്കിലും അതേ ആഗ്രഹം ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനായി വിനിയോഗിച്ച് പരിശുദ്ധമാക്കാൻ കഴിയും. അപ്പോൾ വിവിധ രൂപങ്ങളിലും അവസ്ഥകളിലും ഭൗതിക ലോകത്തിൽ നാം നടത്തുന്ന അലഞ്ഞു തിരിയലിന് അന്ത്യമുണ്ടാകും. അപ്പം നമ്മള് എന്ത് ആഗ്രഹത്തിലാണ് നമ്മൾ വീണുപോയത്? ആർക്കും അറിയാം. നമ്മളൊക്കെ ഭഗവാന്റെ ഭക്തി ആയിരുന്നു അല്ലെ. ഭഗവാന് പറഞ്ഞോ മാതാജി. ആഗ്രഹവും ഭക്തിയും കാരണം ഭഗവാനിൽ നമ്മള് ആഗ്രഹം കൂടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യം ദുരുപയോഗം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി ഭഗവാൻ ഇല്ലാണ്ട് നമ്മൾ സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചു അല്ലെ. ഭഗവാനെ മറന്ന് ജീവിക്കാൻ ഒരു നിമിഷം
നമ്മൾ ആഗ്രഹിച്ചു പോയി, നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗപ്പെടുത്തിയപ്പോൾ നമ്മൾ ആധ്യാത്മിക ലോകത്തിൽ നിന്നും പതിച്ചു പോയി, അല്ലെ, വീണുപോയി. അപ്പൊ ഈ ഭൗതിക ലോകം എന്താ? ദുഃഖാലയം അശാശ്വത, ജയില് പോലെയാണ്. ചില ആള് AC ജയിലിലായിരിക്കും, ചില ആള് സാധാ ജയിലിലായിരിക്കും. അതായത് നമ്മുടെ സാമ്പത്തിക ഇതൊക്കെ അനുസരിച്ചിട്ട് നമ്മള് കർമ്മ ബലം അനുസരിച്ചിട്ട് നമ്മൾ ഓരോ രീതിയിൽ വീണു പോകുന്നു. അപ്പം ആ ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ വീണു പോയത്. പക്ഷേ വേറൊരു ആഗ്രഹം കൊണ്ട് നമ്മൾ തിരിച്ച് ഭഗവാനിലേക്ക് പോകും. അതേ ആഗ്രഹം ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക്. അപ്പൊ ആഗ്രഹം മനുഷ്യർക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ആർക്കും പറയാൻ പറ്റില്ല എനിക്ക് അന്യാഭിലാഷിത ശരി, എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല. അത് ശുദ്ധ ഭക്തന്മാർക്കേ പറ്റൂ. നമ്മളൊക്കെ കനിഷ്ഠരാണ്, അല്ലെ? കനിഷ്ഠ, മധ്യമ, ഉത്തമ. കനിഷ്ഠർക്ക് കുറെ ആഗ്രഹങ്ങൾ, നമുക്കെല്ലാം കുറെ ആഗ്രഹങ്ങൾ. പക്ഷെ ആഗ്രഹം ശുദ്ധീകരിക്കപ്പെടണം അന്നേരം, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് തിരിച്ചു വിടണം ആഗ്രഹം. ഭക്തിയുത സേവനത്തിനായിട്ട് ആഗ്രഹം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റും. ഭാഗവത ഓൾസോ പറയുന്നുണ്ട് 2-ാം സ്കന്ധത്തിൽ, അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരതി തീവ്രേണ ഭക്തി യോഗേന യജേത പുരുഷം പരം. അകാമ സർവകാമോ വാ, അകാമ എന്ന് പറഞ്ഞാൽ അകാമനാകട്ടെ, ഒരു ആഗ്രഹം ഇല്ലാത്തവനാകട്ടെ. ഓക്കെ, ഭക്തന്മാരുടെ സ്ഥിതി അങ്ങനെയാണ്. സർവകാമോവ, പലതും കാംക്ഷയുള്ളവനാകട്ടെ, ഒരുപാട് ആഗ്രഹമുള്ളവൻ, ഒരു കർമ്മി അല്ലെ മുക്തി ആഗ്രഹിക്കുന്നവൻ. മോക്ഷകാമ ഉദാരതി, മോക്ഷൻ മുമുക്ഷവനാകട്ടെ, അല്ലെങ്കിൽ മോക്ഷം ആഗ്രഹിക്കുന്നവനാകട്ടെ. ഒരാഗ്രഹവും ഇല്ലെങ്കിലും കുറെ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും മോക്ഷം ആഗ്രഹിക്കുന്നവനാണെങ്കിലും തീവ്രേണ ഭക്തിയോഗേന, ഏതൊരാളും തീവ്രമായ ഭക്തിയോടെ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന പരിപൂർണതയെ നേടാൻ വേണ്ടി പരംപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടത്. യജേത പുരുഷം പരം. അകാമ, ഒരു ആഗ്രഹങ്ങളില്ല. സർവകാമ, കുറെ ആഗ്രഹങ്ങളുണ്ട്. മോക്ഷകാമ, മോക്ഷമാണ് ആഗ്രഹിക്കുന്നത്, ഏതോ ആയിക്കോട്ടെ. തീവ്രേണ ഭക്തിയോഗേന, തീവ്രമായിട്ട് കൃഷ്ണാവബോധത്തിലെത്തി തീവ്രമായ ഭക്തിയുത സേവനം, പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടതെന്ന് ഭാഗവതം പറയുന്നു. എന്താഗ്രഹമായാലും ഭഗവാനിലേക്ക് തന്നെ പോണം, അല്ലെ? പൂന്താനത്തിന്റെ ഭക്തി എങ്ങനെയായിരുന്നു? സുധാമ, കുചേലന്റെ ഭക്തി എങ്ങനെയായിരുന്നു? എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, പക്ഷെ എന്താഗ്രഹം ഉണ്ടെങ്കിലും ഭഗവാൻ അത് നടത്തിത്തരും, അല്ലെ? ഭഗവത്ഗീതയിൽ പറയുന്ന 4 കൂട്ടർ ഭഗവാനെ സമീപിക്കുന്നു. ആരൊക്കെയാ 4 കൂട്ടർ? 4 കൂട്ടർ ഭഗവാനെ സമീപിക്കുന്നില്ലേ? ആരൊക്കെയാ? മ്യൂട്ട് ചെയ്ത് പറഞ്ഞോ. ദുഃഖിതർ, ആർത്തി, ജിജ്ഞാസു, ദുഃഖിതൻ, ധനം ആഗ്രഹിക്കുന്നവൻ, ജ്ഞാനി. ഓക്കെ. ചാതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃതിനോർജന ആർത്തോ ജിജ്ഞാസുർ അർത്ഥാർത്ഥി ജ്ഞാനി ജാബരദർശഭ. 4 കൂട്ടർ ഭഗവാനെ സമീപിക്കുന്നു. അപ്പൊ അവര് ഭഗവാനെ സമീപിക്കുന്നുണ്ട്, അതുകൊണ്ട് അവര് സുഹൃതികളാണ്, അവര് ദുഷ്കൃതികളല്ല, അല്ലെ? ആഗ്രഹങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഭഗവാനിലേക്ക് പോവുക. ഒരാഗ്രഹവുമില്ലേ? കുചേലനെ പോലെ ഒരാഗ്രഹം ഇല്ലാണ്ട് ഭഗവാനെ, എന്താ പറയാ, ഭാര്യ പണം ചോദിക്കാനാണ് ദ്വാരകാധീശനായ ഭഗവാനിലേക്ക് കുചേലനെ അവിൽപ്പൊതി എടുത്തിട്ട് പറഞ്ഞു വിട്ടത്. പക്ഷെ കുചേലൻ എന്തെങ്കിലും ചോദിച്ചോ? ഒന്നും ചോദിച്ചില്ല. ആ അവിൽപ്പൊതി ഭഗവാനും കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും അവിടെ ഒരു കൊട്ടാരം തന്നെ ഉണ്ടായി, അല്ലെ? പൂന്താനത്തിന്റെ ഭക്തി എങ്ങനെയായിരുന്നു? ഒന്നും ആഗ്രഹിക്കാതെയാണ് പൂന്താനം. സംസ്കൃതം ഒന്നും അറിയില്ല, പക്ഷെ പച്ച മലയാളത്തില് ആ ജ്ഞാനപ്പാന എഴുതി, അല്ലെ? ഭഗവാൻ എന്ത് ഇഷ്ടാണെന്ന് അറിയാം ജ്ഞാനപ്പാന. ഗുരുവായൂർ അമ്പലത്തില് രാവിലെ കണ്ണൻ എണീക്കുന്നത് തന്നെ ജ്ഞാനപ്പാന കേട്ടോണ്ടാ, അല്ലെ? 3 മണിക്കൊക്കെ നട തുറക്കുമ്പം. കാരണം അത്രക്കും പ്രിയപ്പെട്ടതാ ഭഗവാൻ അത്. അതിൽ വലിയ സംസ്കൃത വാക്കുകളോ ഒന്നുമില്ല. പക്ഷെ അതാണ് പൂന്താനത്തിന്റെ ആ നിഷ്കളങ്കമായ ഭക്തി. ഭഗവാൻ എന്നിട്ട് വന്നു, അല്ലെ? നേരിട്ട് പൂന്താനത്തിനെ കൊണ്ടുപോവാൻ. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല, പക്ഷെ വേലക്കാരി കണ്ടു ഭഗവാൻ വന്ന് കൊണ്ടുവന്നത്. അവരും പോയി. പൂന്താനത്തിന് ഉടലോടെയാണ് ഭഗവാൻ തിരിച്ചു കൊണ്ടുപോയത്. അപ്പൊ ശുദ്ധമായ ഭക്തിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ പരിശുദ്ധി. അപ്പൊ നമുക്ക് ഭക്തി അളക്കാൻ പറ്റില്ല. വലിയ ചന്ദനമൊക്കെ തൊട്ട് തുളസിമാലയൊക്കെ ഇട്ടുകൊണ്ട് ഭക്തനാവണം എന്നില്ല, അല്ലെ? ഭക്തി ഉള്ളിന്റെ ഉള്ളില്, നമ്മളെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് ഭഗവാനെ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. നമുക്ക് ഒരാള് ഇത്ര വലിയ ഭക്തനാണെന്നും, പക്ഷെ ശുദ്ധ ഭക്തന്മാരെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. കാരണം ശുദ്ധ ഭക്തന്മാരെ കാണുമ്പോൾ തന്നെ നമുക്ക് ജപിക്കാനും ഭക്തി സേവ ചെയ്യാനും തോന്നും. ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി, അത് പ്യോർ ഡിവോഷണൽ സർവീസ്, തികച്ചും സ്വയം പര്യാപ്തവും സ്വതന്ത്രവുമാണ്. അതൊന്നിനും ആശ്രയിക്കുന്നില്ല. അതേപ്പോ ഇതില് പറയുന്ന ഭക്തി ശുദ്ധവും 3 ആവശ്യകതകളിൽ നിന്ന് സ്വതന്ത്രവുമാണ്. അതായത് പുണ്യകരമായ ജനനം ഉണ്ടാവണമെന്നില്ല,
വലിയ കുലത്തിൽ ജനിക്കണമെന്നോ ഇന്ന അച്ഛനമ്മമാർക്ക് ഇന്ന് വലിയൊരു എന്താ കുടുംബ പാരമ്പര്യമുള്ളതിൽ ജനിക്കണമെന്നോ അങ്ങനെയൊന്നും ഭക്തി സേവനത്തിലില്ല. എല്ലാവർക്കും തുറന്ന് വിതരണം സ്ഥാപിക്കാൻ കഠിനമായി പരിശ്രമിക്കണം. പത്മപുരാണം പറയുന്നു, തണുത്ത മാസങ്ങളിൽ കുളിക്കാനുള്ള ഗുണനിലവാരം മാത്രമാണ് ആഗ്രഹം. അതുപോലെ ഒരാൾക്ക് ആഗ്രഹവും ആകർഷണവും ഉണ്ടെങ്കിൽ അയാൾക്ക് ഭക്തിയിൽ ഏർപ്പെടാം. അപ്പം എന്താ തണുപ്പ് കാലത്ത് ചിലപ്പോ രാവിലെ കുളി പറ്റില്ല, ചില പേർക്ക് പറ്റില്ല. പക്ഷെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലെ. അപ്പൊ അതുപോലെ ആഗ്രഹവും കൃഷ്ണ ഭഗവാനിലേക്ക് ആഗ്രഹം ഉണ്ടാവണം. ഭക്തിയുത സേവനിൽ ഏർപ്പെടാനുള്ള ഒരേ ഒരു ക്വാളിറ്റി അത് മാത്രമാണ്, വേറെ ഒന്നും വേണ്ട. ഹരിഭക്തി വിലാസത്തിൽ പറയുന്നു, ആൽക്കെമിക് എന്ന് ഒരു രസം ഒരു ഇതുണ്ട്, കെമിക്കൽ. ഇത് ഇരുമ്പിനെ സ്വർണമാക്കി മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ താഴ്ന്ന ജന്മ സ്വഭാവത്തെ ഏറ്റവും വലിയ വിശുദ്ധനാക്കി മാറ്റാൻ ഭക്തിയുത സേവനത്തിന് കഴിയും. അപ്പൊ ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങൾ ചെയ്യണമെന്നില്ല, വർണ്ണാശ്രമ ധർമ്മത്തിൽ പെടണമെന്നില്ല, ഒന്നുമില്ല. പുണ്യകരമായി ജനനം വേണമെന്നില്ല, വലിയ സമ്പത്ത് വേണമെന്നില്ല, സൗന്ദര്യം വേണമെന്നില്ല, ഒന്നും ശുദ്ധമായ ഭക്തിയിൽ തടസ്സമാകുന്നില്ല. ഒരാവശ്യവും ഭക്തിയുത സേവനത്തിന് വേണ്ട. എന്താ വേണ്ടേ? ആഗ്രഹം, തത്ര ലൗല്യം, ആഗ്രഹവും ആകർഷണവും ഉണ്ടാവണം. വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസൃതമായ കർമ്മങ്ങൾ ചെയ്താൽ പോലും കൃഷ്ണാവധം ഉണ്ടാകുന്നില്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണമായ സത്ഫലം അനുഭവിക്കാൻ സാധിക്കുകയില്ല. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമല്ലെന്നും മനസ്സിലാക്കാതെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പരക്കം പായുന്ന ബദ്ധാത്മകൾക്ക് ലഭിക്കുന്നത് ജനന മരണങ്ങളുടെ പുനരാവൃത്തി മാത്രമായിരിക്കുമെന്ന് ചുരുക്കം. അപ്പം വർണ്ണാശ്രമം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഏതൊക്കെയാ? ബ്രാഹ്മണർ, ക്ഷത്രിയ, വൈശ്യർ, ശൂദ്ര. വെരി ഗുഡ്. ബ്രാഹ്മണർ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. പിന്നെ ബ്രഹ്മചാരി, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. വെരി ഗുഡ്. അപ്പൊ 4 വർണ്ണാശ്രമം അല്ലെ. വർണ്ണവും ആശ്രമവും. വർണ്ണം എന്ന് പറയുന്നത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ പഠൻ, പാടൻ, യജൻ, യാചൻ, അതായത് വേദങ്ങൾ പഠിക്കുക, വേദങ്ങൾ പറഞ്ഞു കൊടുക്കുക, പിന്നെ ദക്ഷിണ കൊടുക്കുക, ദക്ഷിണ സ്വീകരിക്കുക, ഇതൊക്കെയാണ് ഒരു ബ്രാഹ്മണൻ ചെയ്യേണ്ടത്. അവരുടെ ധർമ്മം അതാണ്. ക്ഷത്രിയനോ? അർജുനൻ ക്ഷത്രിയനായിരുന്നു. സ്വന്തം രാജ്യം ശത്രുക്കളിൽ നിന്ന് സംരക്ഷിച്ച് പ്രജകൾക്കെല്ലാം സംരക്ഷണം കൊടുക്കണം. വൈശ്യരോ? കൃഷി, ഗോരക്ഷ, വാണിജ്യം. എന്ന് പറഞ്ഞാ കൃഷി ചെയ്യണം, പിന്നെ എല്ലാവർക്കുള്ള ഭക്ഷണം എത്തിക്കണം, പിന്നെ പശുവിനെ നോക്കണം. ഇതൊക്കെയാണ് വൈശ്യര് ചെയ്യുന്നത്. ശൂദ്രരോ? ശൂദ്രര് എല്ലാവരെയും സഹായിക്കണം അല്ലെ. ഈ 3 കൂട്ടരെയും സഹായിക്കുന്നവരാണ് ശൂദ്രൻ. ആശ്രമം എന്ന് പറയുന്നത് ബ്രഹ്മചാരി. 25 വയസ്സിന് മുമ്പ് ബ്രഹ്മചാരി ആശ്രമം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പം കല്യാണം കഴിക്കേണ്ടവർക്ക് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കയറാം. ഇല്ല നൈഷ്ഠിക നിത്യ ബ്രഹ്മചാരിയായിട്ട് സേവനം തുടങ്ങുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ ഗൃഹസ്ഥർ, ഗൃഹം, പിന്നെ എന്താ കുട്ടികള്, മക്കൾ എല്ലാം ആയിട്ട് ജീവിക്കുന്നത്. അവിടെയും ഭഗവാൻ ഉണ്ടാവണം നടുക്ക്, അല്ലെങ്കിൽ അത് ഗൃഹമേദിയാവും. ആശ്രമം, ഗൃഹമേദി 2 ടൈപ്പ് ഉണ്ട്. ഗൃഹമേദി എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇല്ല അവിടെ. ഭവനം അല്ലെ, ഭവനം എന്നല്ലേ നമ്മൾ പറയുന്നത്. ഭവനത്തിലെ എന്താ? ഭവനം. എന്താ ഭവനത്തിലെ? ആരാ ഭഗവാൻ. ഭഗവാൻ. ആ എടുത്തു മാറ്റി കഴിഞ്ഞാൽ എന്താ ആവുക? വനം. വനം എന്ന് പറഞ്ഞാ കാട്. കാട്ടിൽ ആരൊക്കെ ഉണ്ടാവുക? മൃഗങ്ങള്. അപ്പൊ ഭവനം, ഒരു ഗൃഹത്തില് ഭഗവാൻ ഉണ്ടെങ്കിലേ അത് ഭവനമാകൂ. ഭഗവാനെ മാറ്റിക്കഴിഞ്ഞാൽ അത് വനമായി. വനം എന്ന് പറഞ്ഞാൽ എന്താ? കാട്. കാട്ടില് വന്യമൃഗങ്ങൾ ഉണ്ടാവുക അല്ലെ. അപ്പം ആ വീട്ടിൽ നിൽക്കുന്നവരൊക്കെ മൃഗങ്ങളായി മാറി. എന്തുകൊണ്ടാ? മൃഗങ്ങൾ എന്താ ചെയ്യാ? ആഹാരം, നിദ്ര, ഭയം, മൈഥുനഞ്ച അല്ലെ. ഭക്ഷണം കഴിക്കും, ഉറങ്ങും, പിന്നെ ശത്രുക്കളുമായിട്ട് അടികൂടും, കുട്ടികൾ ഉണ്ടാക്കും. അപ്പം നമ്മളും അത് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ധർമ്മനേഹിത്തോ പശുവിൻ സമാന. നമ്മളും മൃഗങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം അല്ലെ? നമുക്ക് ഇരിക്കാലി മൃഗം എന്നേ നമ്മളെ വിളിക്കാൻ പറ്റും. അപ്പം ഭഗവാനെ മാറ്റിക്കഴിഞ്ഞാൽ അത് ഭവനം വനായി മാറി. അതായത് കാട് ഒരു പിന്നെ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ ഭഗവാനെ നടുക്ക് വെക്കണം അല്ലെ. അച്ഛൻ, അമ്മ, മക്കള്, ഭാര്യ, ഭർത്താവ്, ആ ഒരു ബന്ധം നന്നായിട്ട് പോണെങ്കിൽ ഭഗവാൻ നടുക്കുണ്ടെങ്കിൽ ആ ബന്ധം പിന്നെ ഭഗവാനും ഇഷ്ടമാണ്.
അങ്ങനെ ഭക്തിയുത സേവ ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാരെ, കുടുംബത്തിനെ ഭഗവാന് വളരെ ഇഷ്ടമാണ്. എവിടെയാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നത്, എവിടെയാണോ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നത്, ഭഗവത്ഗീത ഭാഗവതം പോലുള്ള ക്ലാസ്സുകൾ കേൾക്കുന്നത്, എവിടെയാണോ നിത്യം നാമജപം നടക്കുന്നത്, ഭഗവാനെ ആരാധിക്കുന്നത്, ഭഗവാന് പത്രം പുഷ്പം ഫലം തോയൊക്കെ അർപ്പിക്കുന്നത്, അത് വൃന്ദാവനായി മാറി, വൈകുണ്ഠമായി മാറി. അപ്പം ചൈതന്യ മഹാപ്രഭു അത് ആഗ്രഹിക്കുന്നത്. നമ്മളൊന്നും വൃന്ദാവനത്തിലേക്ക് ഓടിപ്പോയി താമസിക്കണം എന്നില്ല. ചില പേര് വൃന്ദാവനത്തിൽ പോയി താമസിക്കാൻ ശ്രമിക്കും, മായപ്പൂർ അവിടെയൊക്കെ പോയി താമസിക്കും. നമുക്ക് പറ്റുന്നല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. സ്വന്തം ഗൃഹം വൃന്ദാവനാക്കി മാറ്റാൻ പറ്റും. സ്വന്തം ഗൃഹം, അതാണ് സ്ഥാനേ സ്ഥിത ശ്രുതികഥ തനുവാൻ മനോപീർ. എവിടെയാണോ നിങ്ങൾ ജീവിക്കുന്നത്, ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും നിങ്ങൾക്ക് അവിടെ ഭഗവാനെ ആരാധിക്കാം. ഒരു ഫോട്ടോ എങ്കും, വിഗ്രഹം ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ എങ്കും വെച്ച് ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റും. ഭഗവാന്റെ നാമം നമുക്ക് എവിടെ വേണമെങ്കിലും ജപിക്കാം, അല്ലെ? അപ്പൊ നമ്മൾ അവബോധമാണ് പ്രധാനം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്നാണ് പ്രഭുപാദർ ഇതിനെ വിളിച്ചത്. എന്തുകൊണ്ടാ? അവബോധമാണ്. നമ്മള് ധാമില് ജീവിച്ചത് കൊണ്ട് മാത്രം നമ്മള് ഭഗവാനിലേക്ക് തിരിച്ചു പോകണമെന്നില്ല. ധാമില് നമ്മള് മൃഗത്തിനെ പോലെയാണ് ജീവിക്കുന്നതെങ്കിലോ? അതുകൊണ്ട് നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത് അവിടെ നമുക്ക് വൃന്ദാവനായി മാറ്റാൻ പറ്റും. ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെ അല്ലെ? ചൈതന്യ മഹാപ്രഭു ഒരിക്കൽ വൃന്ദാവനം പോകാൻ ആഗ്രഹിച്ചു. ആ സമയത്ത് നിത്യാനന്ദ പ്രഭു, ബൽറാം നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തെ വഴി തെറ്റിച്ചു വിട്ടു. എന്നിട്ട് ശാന്തിപുരത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഗംഗയുടെ തീരത്ത് അദ്ദേഹം കുളിക്കുമ്പോ അദ്വൈതാചാര്യർ അവിടെ വന്നു. എന്നിട്ട് അപ്പൊ ചൈതന്യ മഹാപ്രഭു ചോദിച്ചു, അദ്വൈതാചാര്യ അങ്ങ് വൃന്ദാവനത്തിലെത്തിയോ? ഞാൻ വൃന്ദാവനത്തിലാണല്ലോ വന്നത്. അപ്പൊ അദ്വൈതാചാര്യ പറഞ്ഞു, ഇത് ശാന്തിപുരാണ്, അങ്ങ് എവിടെയുണ്ടോ അവിടെയാണ് വൃന്ദാവനം. അപ്പൊ ഭഗവാനെ എവിടെയാണോ ആരാധിക്കുന്നത് അത് വൃന്ദാവനമായി മാറി. വൃന്ദാവനം എന്ന് പറയുന്ന ഒരു സ്ഥലമല്ല, നമ്മുടെ അവബോധമാണ്, കോൺഷ്യസ്നെസ് ആണ്. ഭഗവാൻ എവിടെ ഓടിക്കളിക്കുന്നോ അത് വൃന്ദാവനമായി, അല്ലെ? അപ്പൊ നമുക്ക് നമ്മുടെ സ്വന്തം ഗൃഹം വൃന്ദാവനാക്കാൻ പറ്റും. നാരദ് മുനിയോട് ഭഗവാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ യോഗികളുടെ ഹൃദയത്തിലോ വൈകുണ്ഠത്തിലോ ഒന്നല്ല ഉള്ളത്, എന്റെ ഭക്തന്മാരെ എവിടെയാണോ എന്റെ നാമം ജപിക്കുന്നത് ഞാൻ അവിടെയുണ്ട്. നാഹം തിഷ്ഠാനി വൈകുണ്ഠ യോഗിനാം ഹൃദയേഷുവ തത്ര നിഷ്ഠാനി നാരദ യത്ര ഗായന്തി മത് ഭക്ത യത്ര ഗായന്തി മത് ഭക്ത. എന്റെ ഭക്തന്മാരെ എവിടെയാണോ എന്റെ നാമം ജപിക്കുന്നത് അവിടെ ഞാനുണ്ട്. അപ്പൊ ഭഗവാൻ ഉണ്ട്. നമ്മൾ നാമം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജപിക്കുമ്പം ഭഗവാൻ അവിടെ വരുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല, പക്ഷെ ഭഗവാൻ അവിടെ ഉണ്ട്. അപ്പം എത്ര പറ്റുന്നോ അത്രയും നാമം നമ്മള് കൂടുതൽ ജപിക്കുക. ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങൾ എന്തൊക്കെ? അത് ആവശ്യമില്ല. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ശുദ്ധീകരണത്തിന്റെ ആവശ്യമില്ല. കാരണം എത്രയോ ജന്മം ചെയ്ത പാപങ്ങൾ ഇല്ലാണ്ടാക്കാൻ ഈ ഹരിനാമത്തിന് പറ്റും. കലികാലത്തിൽ ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിച്ചത്. കലികാലെ നാമരൂപേ കൃഷ്ണ അവതാർ. ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുകയാണ് ഹരികൃഷ്ണ മന്ത്രത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഒരു ഭക്തന് ശുദ്ധീകരണത്തിന്റെ ആവശ്യമില്ല. അബദ്ധത്തിൽ വീണാലും, അബദ്ധത്തിൽ എന്തെങ്കിലും തെറ്റ് ആ ഭക്തന് പറ്റിയാലും കൂടുതൽ കർശനമായി ഭക്തിയുത സേവനം ചെയ്യുകയാണ് വേണ്ടത്. അജാമിളന്റെ ഉദാഹരണം നമുക്കറിയാം, അല്ലെ? അജാമിളൻ വീണുപോയി, ഇത്രയും മോശമായ ജീവിതം നയിച്ചു, എന്നിട്ടും അജാമിളൻ രക്ഷപ്പെട്ടു. വില്ലുമംഗലം ഠാക്കൂറിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടോ? വില്ലുമംഗലം സ്വാമി, വില്ലുമംഗലം, അദ്ദേഹത്തിന് എന്താ പറ്റിയേ? ആർക്കും അറിയോ? ആർക്കറിയില്ല? വില്ലുമംഗലം എന്താണ് പ്രഭു പറ്റിയത്? വെല്ലുമംഗലം വേശിയുടെ കൂടെ ജീവിച്ചു, പിന്നീട് ഭഗവാന്റെ ഭക്തനായി മാറി. അപ്പൊ വില്ലുമംഗലം രാത്രി പെരും മഴയത്ത് വരെ ഒരു വേശ്യയെ കാണാൻ പോയിരുന്നു. അപ്പം അദ്ദേഹം ആ പുഴയൊക്കെ നീന്തി കടന്ന്, ഭയങ്കര മഴയായിരുന്നു. പക്ഷെ ആ വേശ്യയോട് അത്രയും ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന് ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ആ വേശ്യനോട് അത്രയും ആഗ്രഹം കൊണ്ട് അദ്ദേഹം ആ പുഴയൊക്കെ നീന്തി ഒരു മതിലൊക്കെ ചാടി വേശ്യയെ കാണാൻ പോയി. അപ്പൊ ആ വേശ്യ പറഞ്ഞു, ഇത്രയും പരിശ്രമം അങ്ങ് ഭഗവാനിലേക്ക് എത്താനാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങയുടെ ജന്മം സഫലമായേനെ. എന്നെ കാണാനാണോ ഈ പാതിരാത്രി പെരും മഴയത്ത് വന്നത്? ഈ ഒരു പ്രവൃത്തി അങ്ങ് ഭഗവാനെ മനസ്സിലാക്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് രക്ഷപ്പെട്ടേനെ. അപ്പം ആ വേശി ചിന്താമണി, ആ വേശി ശരിക്കും വില്ലമംഗലത്തിന്റെ ഗുരുവായിരുന്നു കഴിഞ്ഞ ജന്മം. പക്ഷെ ആ ഒരു ദൗത്യം ഏറ്റെടുത്ത് ആ ഗുരു തിരിച്ചു വന്നു ആ ഭക്തനെ കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ വില്ലുമംഗലം ഠാക്കൂറിന് മനസ്സിലായി, ഞാൻ ചെയ്തത് എത്ര വലിയ തെറ്റാ, ഞാൻ എങ്ങനെയാ ജീവിക്കുന്നത്, എന്റെ ജീവിതം എങ്ങനെയാ. പക്ഷെ അദ്ദേഹം വേറെ ഒന്നും ചെയ്തില്ല, എല്ലാം വിട്ട് വൃന്ദാവനത്തിലൊക്കെ പോയി അവിടെ ഭഗവാന്റെ സേവ ചെയ്ത് ജീവിക്കുകയാണ് ചെയ്തത്. അപ്പം
ശുദ്ധീകരണത്തിന്റെ അബദ്ധത്തിൽ ഒരു ഭക്തൻ വീണു പോയാലും, നമുക്കും അബദ്ധത്തിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയാലും, നമ്മള് എന്തെങ്കിലും തെറ്റ് നമുക്ക് സംഭവിച്ചു പോയി, അതിന് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താ വേണ്ടത്? കാരണം നമ്മൾ ഓൾറെഡി ഭക്തിയുത സേവ ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ തിരുനാമം തീവ്രമായി ജപിച്ചാൽ മാത്രം മതി, പ്രായശ്ചിത്തിന്റെ ആവശ്യമില്ല. അതിനാൽ ജ്ഞാനത്തിന്റെയും കർമ്മത്തിന്റെയും ആവശ്യവുമില്ല. അപ്പം കൃഷ്ണൻ ഉദ്ധവരോട് അത് പറയുന്നുണ്ട്. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നതും നിയന്ത്രണ തത്വങ്ങൾ പാലിക്കുന്നതുമാണ് ഏറ്റവും നല്ല യോഗ്യത. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കണം. എന്ത് തന്നെ വിഷമങ്ങൾ വന്നാലും, ഭക്തന്മാർക്കും വിഷമങ്ങൾ വരും. പാഞ്ചാലിക്കും കുന്തി മഹാറാണിക്കും ഒക്കെ എത്ര വിഷമങ്ങളാ വന്നത് അല്ലെ? അവർക്ക് വനവാസത്തിന് പോകേണ്ട വന്നു. ചെറുപ്രായത്തിൽ കുന്തി മഹാറാണി അവരുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. പിന്നെയോ വനത്തിൽ പോയപ്പോഴും ഭീമന് വിഷം കൊടുക്കാൻ ശ്രമിച്ചു, അവരുടെ കുടില് കത്തിക്കാൻ ശ്രമിച്ചു, പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യാൻ. എന്തൊക്കെ വിഷമങ്ങളാ കുന്തി മഹാറാണിക്ക് ഉണ്ടായത്. അപ്പൊ ഭക്തനായി ഞാൻ ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ട്, ഇനി എനിക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെയല്ല, ഭക്തന്മാർക്കും വിഷമം വരും. പക്ഷെ ആ ഭക്തൻ അത് ഭഗവാന്റെ കാരുണ്യമായിട്ടേ അത് എടുക്കൂ, അല്ലെങ്കിൽ നമ്മുടെ കർമ്മബലമായിട്ട് മാത്രമേ നമ്മളത് എടുക്കൂ. പക്ഷെ നമ്മൾ ഒരുപാട് സഹിക്കേണ്ടത് ഭഗവാൻ അത് ചെറുതാക്കി കൊണ്ടുതരും. അതാണ് ഭക്തന ഭഗവാൻ സംരക്ഷിക്കും. പ്രായശ്ചിത്തിന്റെ ആവശ്യമില്ല. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അല്ലെ? ആന കുഞ്ചക ശൗച, ആന കുളിക്കുന്നത് പോലെ കുറേ പ്രാവശ്യം വെള്ളത്തിൽ പോയി ഭയങ്കര കുളിയായിരിക്കും. ആ തുമ്പിക്കൈ കൊണ്ട് വെള്ളമൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് കുളിക്കും. പക്ഷെ കരയിൽ വന്ന ഉടനെ ഇഷ്ടമാണ് പൂഴിവാരി കളിക്കാൻ. പൂഴിവാരി മൊത്തം ശരീരത്തിൽ ഉണ്ടാക്കി. പിന്നെ എന്തിനാ ഇത്രയും സമയം കുളിച്ചത്? അതുപോലെ ഒരുപാട് പ്രായശ്ചിത്തം ചെയ്തിട്ട് വീണ്ടും തെറ്റുകൾ ചെയ്ത പ്രായശ്ചിത്തത്തിന്റെ ആവശ്യം എന്താ അല്ലെ? എന്തിനാ അത് ചെയ്യേണ്ട? അപ്പം ഭഗവാന്റെ നാമം ജപിക്കലാണ് കലിയുഗത്തിൽ ഏറ്റവും വലിയ പ്രായശ്ചിത്തം. നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല നമ്മൾ പാപം ചെയ്തില്ല എന്ന്. ആർക്കും ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? ഈ ജന്മം ചെയ്തു കാണില്ല, കഴിഞ്ഞ ജന്മമോ ചെയ്ത് കാണും. കഴിഞ്ഞ ജന്മം ഇല്ലെങ്കിൽ പാപം ചെയ്യാത്ത ഒരാള് പോലും ഈ ഭൗതിക ലോകത്തുണ്ടാവില്ല. കാരണം പാപം ചെയ്ത് ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇവിടെ എന്തിനാ? നമ്മൾ തിരിച്ച് ഭഗവാന്റെ ലോകത്തുണ്ടാവും, നമ്മൾ ഇവിടെ ഉണ്ടാവില്ല അല്ലെ? ഈ ഭൗതിക ലോകത്ത് ഒരു മനുഷ്യൻ ഏത് ജന്മം സ്വീകരിച്ച ഒരാത്മാവും തെറ്റ് ചെയ്ത ആൾക്കാരാ. പക്ഷെ അത് കുഴപ്പമില്ല. നമ്മളെ മനുഷ്യർക്ക് 4 തെറ്റുകളുണ്ട്, 4 ഡിഫക്ട്സ് ഉണ്ട്. എന്തൊക്കെയാ? നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും പൂർണ്ണല്ല, നമ്മൾ മായയിൽ പെടാൻ ചാൻസ് ഉണ്ട്, നമ്മുടെ അബദ്ധങ്ങൾ നമുക്ക് പറ്റും, പിന്നെ നമ്മൾ മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണത ഉണ്ടാവും. അപ്പം തെറ്റുകൾ പറ്റുന്നത് മനുഷ്യ സഹജമാണ്. പക്ഷെ അത് ആവർത്തിക്കാണ്ട് ജീവിക്കാൻ ശ്രമിക്കണം. അപ്പൊ പ്രായശ്ചിത്തത്തിന്റെ ആവശ്യം ഒരു ഭക്തനില്ല എന്ന് രൂപഗോസ്വാമി പറഞ്ഞു തരുന്നു. പിന്നെ വർണ്ണാശ്രമം, അത് വർണ്ണാശ്രമം ഉണ്ടാക്കി തന്നെ ചാതുർവർണ്ണ്യമയാ സൃഷ്ടം ഗുണ കർമ്മ വിഭാഗശ. 4 വർണ്ണങ്ങൾ ഭഗവാൻ ഉണ്ടാക്കുന്നത് ഗുണവും കർമ്മ അനുസരിച്ചിട്ടാണ്. അതിന് ഭഗവാനെ നടുക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. വർണ്ണാശ്രമ ധർമ്മം കാലഹരണപ്പെട്ടു, കാരണം അത് ക്രമേണ ഉയർത്തുന്നു. അതേസമയം നേരിട്ട് ഭഗവാനിൽ സമർപ്പിക്കാൻ നമ്മെ സഹായിക്കുന്നു. വർണ്ണാശ്രമ ധർമ്മം ആക്ച്വലി നമ്മളെ നല്ലതിന് വേണ്ടിയിട്ടാ. നാരദൻ വ്യാസദേവനോട് പറയുന്നു, തൊഴിൽപരമായ കടമയെങ്കിലും കൃഷ്ണന് കീഴടങ്ങിയാലും ഉയർത്തപ്പെടുന്നു, അതേസമയം തിരിച്ചും ശരിയല്ല. അപ്പം നമ്മുടെ തൊഴിൽ നന്നായിട്ട് ചെയ്തു, ഒരുപാട് ഭയങ്കര എന്താ പറയാ പണക്കാരനായ ഒരു ബിസിനസ്മാൻ ആയി, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഫഷനിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇതായി. പക്ഷെ നമ്മൾ ഭക്തനല്ലെങ്കിൽ ശ്രമ ഹേവൈ ഹി കേവലം, നമ്മൾ ചെയ്യുന്നതൊക്കെ വെറും വേസ്റ്റ് ആയി. കാരണം ഭൗതിക ശരീരം നഷ്ടപ്പെട്ട നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച സ്വത്തും സമ്പത്തും എല്ലാം നഷ്ടപ്പെടും. പക്ഷെ ഒരു ഭക്തൻ ബിസിനസ്സിൽ പൊളിഞ്ഞാലും അല്ലെങ്കിൽ നഷ്ടത്തിലാണെങ്കിലും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടമല്ല. കാരണം ഭക്തൻ അടുത്ത ജന്മത്തിലേക്കുള്ള തയ്യാറെടുപ്പ് ചെയ്തു കഴിഞ്ഞു. കൃഷ്ണൻ ഉദ്ധവരോടും പറയുന്നുണ്ട്, വർണ്ണാശ്രമധർമ്മം ഉപേക്ഷിച്ച് എന്നെ അഭയം പ്രാപിക്കുന്ന ഏതൊരു വ്യക്തിയും ഉത്തമ വ്യക്തിയാണ്. അപ്പം വർണ്ണാശ്രമധർമ്മം ചെയ്യുന്നത് നല്ലതാ. നമ്മളൊക്കെ ഗൃഹസ്ഥാശ്രമത്തിലാണ്. നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിന്റെ ആ റൂൾസ് ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. സന്യാസം സ്വീകരിക്കണം എന്നില്ല. ഗൃഹസ്ഥർക്കും ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. അർജുനൻ ഗൃഹസ്ഥനായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരുപാട് അസോസിയേറ്റ്സ് ഗൃഹസ്ഥന്മാരായിരുന്നു. ഗൃഹസ്ഥരായാലും നമുക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റും. എങ്ങനെയാ? ഭാര്യയും ഭർത്താവും കുട്ടികളും കൂടെ എണിച്ച് ജപിക്കണം, ഒരുമിച്ച് ജപിക്കുക. പിന്നെ ഭഗവാനെ പ്രസാദം ഉണ്ടാക്കി നിവേദിച്ചിട്ട് ഗോപു നിവേദിച്ച് അത് പ്രസാദമായി സ്വീകരിക്കുക. ഭഗവാന്റെ കഥകള് വീട്ടിൽ പറയുക, ഭഗവത്ഗീത ഭാഗവതം പോലുള്ള ക്ലാസ്സുകളിൽ പങ്കെടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഭഗവാനെ നമ്മുടെ നടുക്ക് നിർത്തി കഴിഞ്ഞാൽ പിന്നെ അത് സ്വർഗമായി, അതായത് വൈകുണ്ഠമായി.
മഹർഷിമാർക്ക് പൂർവികരോടും ദേവന്മാരോടും കുടുംബത്തോടും സമൂഹത്തിനും ഇനി കടം ഇല്ല. കാരണം ശുദ്ധഭക്തന് ഒരു കടവും ബാക്കിയില്ല. കാരണം യസ്മിൻ തുഷ്ടി ജഗത് തുഷ്ടി. ഒരു ചെടിയുടെ വേരിന് വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെടിയുടെ ഇലക്കോ പൂവിനോ കായിനോ വേറെ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പരമദിവോത്തമ പുരുഷനായ കൃഷ്ണനെ ശരണം പ്രാപിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു കടമകളും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അത് ശുദ്ധ ഭക്തന്മാർക്കാണ് കേട്ടോ. നമ്മളെ പോലുള്ള കനിഷ്ഠർക്ക് നമ്മളെല്ലാം ചെയ്യണം. നമ്മുടെ ദേവന്മാരെ നിന്ദിക്കാൻ പാടില്ല. പക്ഷെ നമ്മുടെ ഭക്തി പരമദിവോത്തമ പുരുഷനായ കൃഷ്ണനോടായിരിക്കണം. പിന്നെ 18-ാം അധ്യായത്തിലെ 66-ാമത്തെ ശ്ലോകം എന്താ? ഏത് ശ്ലോകം അത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചാ. വെരി ബോൾ. ഓക്കെ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചാ. സർവധർമ്മം പരിത്യജ്യ, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് മാം ഏകം, ഭഗവാൻ എന്താ പറഞ്ഞ? ഏകം, എന്നെ മാത്രം ശരണം പ്രാപിക്കുക. അപ്പൊ എന്ത് ചെയ്യും? അഹം ത്വാം സർവ പാപേഭ്യോ, ഞാൻ നിങ്ങളെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തി മോക്ഷയിഷ്യാമി, മോക്ഷം തരും. മാ ശുചാ, ഭയപ്പെടേണ്ട. ഭഗവാൻ പറയുന്നത് എന്നെ ആശ്രയിക്കുക, ഞാൻ നിങ്ങളെ എപ്പോഴും സംരക്ഷിക്കും. ഈ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകണം. ഭഗവാൻ തീർച്ചയായും അവശ്യ രക്ഷിതേ കൃഷ്ണ, ഭഗവാൻ എന്തായാലും എന്നെ സംരക്ഷിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്ക് ഉണ്ടാവണം. ഭക്തപ്രഹ്ലാദനെ അറിയില്ലേ? ഭക്തപ്രഹ്ലാദനെ ഏതൊക്കെ വിധത്തിൽ ഹിരണ്യകശിപു വധിക്കാൻ ശ്രമിച്ചു. സ്വന്തം അച്ഛൻ വിഷം കൊടുത്തു, ഒരു കുന്നിന്റെ മേലയിൽ നിന്ന് തള്ളിയിടാൻ ശ്രമിച്ചു, പിന്നെ തിളക്കുന്ന എണ്ണയിലിട്ടു, മതയാനയെ കൊണ്ട് ചവിട്ടിക്കാൻ ശ്രമിച്ചു, സർപ്പങ്ങളെ കൊണ്ട് കടിപ്പിക്കാൻ ശ്രമിച്ചു. എന്തൊക്കെ ചെയ്തിട്ടും ഭക്തപ്രഹ്ലാദനെ ഒന്നും സംഭവിച്ചില്ല അല്ലെ? പക്ഷെ ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേയിരുന്നു. ദ്രൗപദിക്ക് പാഞ്ചാലിക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഭീമൻ, യുധിഷ്ഠിരൻ, അർജുനൻ, ആരും സഹായിച്ചില്ല വസ്ത്രാക്ഷേപ സമയത്ത്. ദ്രോണാചാര്യർ, ഭീഷ്മാചാര്യർ ആരും മിണ്ടിയില്ല. ആരാ വന്നേ? ഭഗവാൻ അല്ലെ? അപ്പം ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് രക്ഷ നേടാൻ പറ്റും. ഇത് യാദൃശ്ചികമായി വിലക്കപ്പെട്ട പ്രവൃത്തിയാണെങ്കിൽ ഹൃദയത്തിലുള്ള ഭഗവാൻ അനുകമ്പ കാണിക്കുകയും ആകസ്മികമായ തെറ്റുകൾ തിരുത്തുകയും ചെയ്യുന്നതിനാൽ ആചാരങ്ങളുടെ ആവശ്യമില്ല. നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ട്. ഇപ്പൊ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഭഗവാനോട് നമുക്ക് മാപ്പ് പറയാം, തെറ്റ് നമുക്ക് തുറന്നു പറയാം, പിന്നീട് അത് ആവർത്തിക്കാണ്ടിരുന്നാ മതി. ഇപ്പം 1866 എന്താ പറയുന്നത്? എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് ഭഗവാനിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാമെന്ന് ഭഗവാൻ ഉറപ്പു തരുന്നു അല്ലെ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. ഭഗവാനിൽ സ്വതാർപ്പണം ചെയ്യുന്നതിനാൽ പിന്നീട് മറ്റു കടമകൾ നിറവേറ്റാൻ സാധിക്കുകയില്ലല്ലോ എന്ന് ചിലർ ചിന്തിച്ചേക്കാം. പക്ഷെ അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഭഗവാൻ ആവർത്തിച്ച് പറയുന്നു, സംശയിക്കേണ്ട. മറ്റു പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് കരുതേണ്ട. ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകും. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പ്. മാ ശുചാ, ഭയപ്പെടേണ്ട എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ? പക്ഷെ ആ ശരണം പ്രാപിക്കുക അല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി നേടുക എന്നുള്ളത് എളുപ്പമല്ല. അതൊരു ശുദ്ധ ഭക്തന് മാത്രമേ പറ്റൂ. നമുക്ക് അത് എളുപ്പമല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പറ്റുന്ന രീതിയിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് മുന്നേറി വരുമ്പോൾ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ എത്താൻ പറ്റും. അതുകൊണ്ടാ ഭഗവാൻ ഇത് ഭഗവത്ഗീതയുടെ അവസാനം പറയുന്നത്. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനിൽ മാത്രം ശരണം പ്രാപിക്കുക. അപ്പം ഹരിനാമാമൃതം, ഭഗവാന്റെ നാമം ജപിക്കുകയാണ് ഭഗവാനിലെ എത്താനുള്ള ഈസി ആയിട്ടുള്ള വഴി അല്ലെ? ഹരിർനാമ ആർക്കറിയാം ആ ശ്ലോകം? കലിയുഗത്തില് വേറെ ഒരു വഴിയുമില്ല. ഹരേർനാമേവ കേവലം കലോ നാസ്തേവ ഗതിരന്യേ. പ്രഭു എന്താ അതിന്റെ അർത്ഥം? അനിൽ പ്രഭു, ഹരിനാമ അല്ലാതെ വേറൊരു ഗതി മാർഗമില്ല കലിയുഗത്തിൽ മോക്ഷപ്രാപ്തിക്ക് അല്ലെ? അപ്പം പൂന്താനം അതന്നെയല്ലേ പാടിയേ? തിരുനാമ ജപം ഒന്നിയെ മറ്റേതുമില്ല മോക്ഷം ലഭിക്കാനായി അല്ലെ, മുക്തി ലഭിക്കാനായി തിരുനാമം ഭഗവാന്റെ നാമം ജപിക്കുകയാണ് വേണ്ടത് അല്ലെ? അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉയർന്നു വരാൻ പറ്റും. അപ്പൊ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാന്റെ തിരുനാമം എത്ര പറ്റുന്നോ അത്രയും നമ്മൾ ജപിക്കുക. ജപത്തിൽ തന്നെ 3 സ്റ്റേജ് ഉണ്ട്. അതായത് നാമ അപരാധ, നാമ ആഭാസ്, ശുദ്ധനാം.
ഏത് രീതിയിലായാലും നമ്മൾ ജപിക്കാൻ ശ്രമിക്കണം. പിന്നെ മറക്കുന്നതിന് മുമ്പേ പറയാം, വൃന്ദാവന യാത്രയുണ്ട് ഫെബ്രുവരി 24 മുതൽ മാർച്ച് 1 വരെ. അപ്പം കൊറോണയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് കുറച്ചു കാലം കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് എങ്ങനെയാണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ടാകുമ്പം വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. വൃന്ദാവനത്തിൽ പോവാന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കിട്ടുന്ന വളരെ ദുർലഭമായ ഒരു നിമിഷമാണ്. അപ്പൊ അത് ഭക്തന്മാരെ കൂടെ പോവാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പൊ പറ്റുന്ന ആൾക്കാരൊക്കെ അതിന്റെ കാര്യങ്ങൾ, ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടും, ഷെയർ ചെയ്യും. മായപ്പൂർ യാത്രയിൽ ഒരുപാടാൾക്ക് വരാൻ പറ്റിയില്ല, പക്ഷെ വൃന്ദാവന യാത്ര, കാരണം ആ വൃന്ദാവനത്തിൽ ഒരു ദിവസം ഭഗവാന്റെ ലീലകളൊക്കെ നടന്ന യമുന, ഗോവർദ്ധനം അവിടെയൊക്കെ പോവും. അവിടെയൊക്കെ കാണാന്ന് പറഞ്ഞാൽ വളരെ സൗഭാഗ്യമാണ്. അപ്പം പറ്റുന്ന ആൾക്കാര് വരാൻ ശ്രമിക്കുക. ഓക്കെ. ഹരിനാമാമൃതത്തിൽ പറയുന്നത്, തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഭഗവാൻ എന്താ അർജുനനോട് പറഞ്ഞേ? മാ മനുസ്മര യുദ്ധജ, അർജുന നീ എന്നെ ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യുക. അങ്ങനെ എങ്ങനെയാ സാധിക്കുവോ ഭഗവാനെ ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ? നിങ്ങൾക്ക് ഭഗവാനെ ഓർത്തുകൊണ്ട് ഓഫീസിലൊക്കെ പോയിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറ്റും. അപ്പൊ അതിനെന്താ നമ്മൾ ചെയ്യണ്ടേ? നാമം ജപിക്കണം. ഭഗവാനെ നാമം ജപിച്ചിട്ട് ഭഗവാനെ ഓർക്കുക. ഒരു അമ്മ ജോലി സ്ഥലത്ത് പോകും, പിന്നെ കുട്ടി സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അമ്മ വീടൊക്കെ അടിച്ചു വരുമ്പോൾ കുട്ടിയുടെ ചെറിയ ചെരുപ്പ്, കുട്ടിയുടെ കളിപ്പാട്ടം ഇതൊക്കെ കണ്ട് എല്ലാം എടുത്തു വെക്കുമ്പം കുട്ടിയെ തന്നെയല്ല ഓർക്കുക ആ അമ്മ, അല്ലെ? ആ അമ്മ ജോലിക്ക് പോയാലും തിരിച്ചു വരുമ്പോ എന്റെ കുട്ടി 4 മണി 5 മണിയാകുമ്പോ വീട്ടിലെത്തും, എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ മകനോ മകളോ ഇന്ന് ഇത് വാങ്ങാൻ പറഞ്ഞു, ഇന്നത് വാങ്ങാൻ പറഞ്ഞു എന്നൊക്കെ ആ അമ്മക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഓർമ്മ വരും. ആരും അമ്മേനെ റിമൈൻഡർ ഒന്നും വെച്ച് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ല, അല്ലെ? എന്തുകൊണ്ടാ? ആ അമ്മക്ക് മക്കളോടുള്ള അചഞ്ചലമായ സ്നേഹം, അല്ലെ? ആ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയുന്നത്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം. അപ്പൊ അത് ഭഗവാൻ പറയുന്നു, ഈ ഭൗതിക ലോകത്തിൽ ശരിയായ സ്നേഹം ഇല്ല, എല്ലാം കാമമാണ് കാണുന്നതൊക്കെ. ശരിയായ സ്നേഹം ഭഗവാന്റെ ലോകത്ത് മാത്രം. പക്ഷെ ഈ ഭൗതിക ലോകത്ത് എവിടെയെങ്കിലും ചെറിയൊരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ അത് ഒരു അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനോടുള്ള സ്നേഹമാണ്, അല്ലെ? അമ്മക്ക് മക്കൾ എത്ര വലുതായാലും കുട്ടി കുഞ്ഞു തന്നെയാണ്. ആ സ്നേഹം ആ സ്നേഹം എത്രയോ ഇരട്ടിയാണ് ഭഗവാന് നമ്മളോടുള്ള സ്നേഹം. ഭഗവാൻ അഹം ബീജപ്രദാപിത, നമ്മുടെ ശരിയായ ബീജദാതാവ് ഭഗവാനാണ്. അപ്പം ഭൗതിക ലോകത്തുള്ള സ്നേഹത്തിനെ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഭഗവാന്റെ സ്നേഹത്തെ അളക്കാൻ പറ്റില്ല. അത്രയും ഭഗവാന് നമ്മളെ ഇഷ്ടമാണ്. കാരണം എന്താ തെളിവ് ഭഗവാന് നമ്മളെ ഇഷ്ടമാണെന്നുള്ളത്? ആർക്കറിയാം? എന്താ തെളിവ് ഭഗവാന് നമ്മളെ ഇഷ്ടമാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവും? ഭഗവാൻ എല്ലാ സമയത്തും നമ്മളെ സഹായിക്കുന്നുണ്ട് മാതാജി. നമ്മുടെ സംരക്ഷണത്തിന് എപ്പോഴും ഉണ്ടാവും. പിന്നെ ഓൾ ടൈം നമ്മൾ എപ്പോഴും വിചാരിക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ വരും, കൂടെ ഉണ്ടാവും. വെരി ഗുഡ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ തീർച്ചയായും കൂടെ ഉണ്ടാവും, അല്ലെ? ഭഗവാൻ പറയുന്നുണ്ട്, അഹം ഭക്തപരാധീന, ഭക്തന് മാത്രമേ ഭഗവാന് എഡിക്റ്റ് ആവും. ഭഗവാൻ അതുകൊണ്ട് ഭക്തി സേവനം എല്ലാവർക്കും ഒന്നും കൊടുക്കില്ല. മോക്ഷം കൊടുക്കും, മുക്തി കൊടുക്കും, സിദ്ധി കൊടുക്കും, എല്ലാം കൊടുക്കും. പക്ഷെ ഭക്തിയുടെ സേവ ഭഗവാൻ എല്ലാവർക്കും ഒന്നും കൊടുക്കില്ല. അപ്പം അത് കിട്ടിക്കഴിഞ്ഞു നമുക്ക്, അല്ലെ? നമുക്ക് ഭഗവാനെ നാമം ജപിക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ ഒരു പ്രൂഫ് അല്ലേ? അത് തന്നെ ഒരു തെളിവല്ലേ ഭഗവാന് നമ്മളെ ഇഷ്ടമാണെന്ന്? എന്തുകൊണ്ടാ ഭഗവാൻ നമുക്ക് ഭഗവത്ഗീത, ഭാഗവതം, പിന്നെ ഭക്തിരസാമൃത സിന്ധു പോലുള്ള ജ്ഞാനങ്ങൾ ഭഗവാൻ നമുക്ക് തരുന്നത്? ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി, അല്ലെ? ഭഗവാൻ അവിടെ കാത്തിരിക്കുക നമ്മളെ തിരിച്ചു പോകാൻ വേണ്ടി. നമ്മൾ എത്ര ആഗ്രഹിക്കുന്നോ ഭഗവാനിലേക്ക് എത്താൻ, അതിലും എത്രയോ ഇരട്ടി ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി. അപ്പം അതുകൊണ്ടാ അത് ഒരുപാട് പുണ്യം ചെയ്ത ആത്മാക്കളാണ് നിങ്ങളൊക്കെ എന്ന് മനസ്സിലാക്കുന്നത്. ഭഗവാനെ കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാകും, അല്ലെ? അല്ലെങ്കിൽ ഭഗവാൻ മറഞ്ഞു നിൽക്കും. ഭഗവാൻ പറയുന്നുണ്ട്, നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോ അയം നാഭിജാനാതി ലോകോ മാം അജമവ്യയം. നാഹം പ്രകാശ സർവസ്യ, എല്ലാവർക്കും തന്നെ മനസ്സിലാവില്ല അർജുന, കാരണം യോഗമായ അവരെയൊക്കെ മറക്കും. അപ്പൊ എല്ലാവർക്കും ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഭഗവത്ഗീത, ഭാഗവതമൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ പിന്തിരിയാൻ ആരും ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. എന്ത് കർമ്മമാണോ നിങ്ങൾ ചെയ്യുന്നത് അത് ചെയ്തുകൊണ്ട് ഭഗവാനെ ഓർമ്മിക്കുക. അപ്പൊ ഒരു അമ്മക്ക് കുട്ടിയെ ഓർമ്മിക്കാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് ആയിട്ട് അമ്മ ഓർമ്മിക്കും. അതുപോലെ
ഭഗവാനെ നമുക്ക് 24 എപ്പോഴും ഓർമ്മിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ ഭക്തിയുടെ സേവ ചെയ്ത് ആ ഭഗവത് പ്രേമം നമുക്ക് കിട്ടണം. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടർന്നോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും മുതകും. കൃഷ്ണ നാമ ഉച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലേക്ക് എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പം ഭഗവാന്റെ നാമം കൊണ്ട് എല്ലാരും വിചാരിക്കും ഭഗവാന്റെ നാമം ജപിച്ചാൽ മോക്ഷം കിട്ടുവോ? ഇത്ര എളുപ്പാണോ മോക്ഷപ്രാപ്തി കലിയുഗത്തിൽ? പക്ഷെ അത് നമ്മള് വിശ്വസിക്കുന്നില്ല. ഭാഗവതം തന്നെ പറയുന്നുണ്ട്, ഹൃദയധ്യായതോ വിഷ്ണു ത്രേതായാം യജതോ മകൈ ദ്വാപരേ പരിചര്യാം കലോർത്തരി കീർത്തനം. സത്യയുഗത്തിൽ ധ്യാനിച്ചു, ത്രേതായുഗത്തിലോ യജ്ഞങ്ങൾ ചെയ്തു, ദ്വാപരയുഗത്തില് വിഗ്രഹാരാധന, കലിയുഗത്തിൽ നാമം ജപിച്ചാൽ മാത്രം മതി. എന്ത് ഈസിയാ അല്ലേ? ഒരു സ്ഥലത്തിരുന്ന് ജസ്റ്റ് നാമം ജപിക്കും. അപ്പൊ എല്ലാവരും രാവിലെ മംഗളാരതിക്ക് ആ സമയം 4:30 ആകുമ്പം, നിങ്ങളൊക്കെ ലെവൽ 3 എത്തി, ലെവൽ 3 എല്ലാവരും മംഗളാരതി അറ്റൻഡ് ചെയ്യണം എന്നാ. പറ്റുന്ന ആൾക്കാരൊക്കെ ചെയ്യാം, ഇല്ലാത്ത ആൾക്കാര് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ചിട്ട് ജപിക്കാൻ ശ്രമിക്കുക. കുറച്ച് മാല ജപിച്ചിട്ട് പിന്നെ പോയി കിടന്നുറങ്ങിക്കോ. പക്ഷെ രാവിലെയുള്ള ആ ജപം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രാവിലെ നമ്മൾ ജപിക്കുക. ബാക്കി സമയങ്ങളിൽ നമ്മൾ ജപിക്കുന്നത് അത്ര ഒരു എഫക്റ്റ് ഉണ്ടാവില്ല. പറ്റുന്നതും രാവിലെ ആകുമ്പം എല്ലാവരും ഉറങ്ങുവാണ്, നല്ല സൈലൻസ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇസ്കോൺ മംഗളൂരിന്റെ ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രഭുപാദരുടെ കൂടെ ജപിക്കാൻ പറ്റും. അത് വളരെ നല്ലതാണ്. കുറെ പേര് വരുന്നുണ്ട്, ഒരു 150ഓളം ഭക്തന്മാരുണ്ടാവും. അവരെ കൂടെയൊക്കെ ഇരുന്നിട്ട് നമുക്ക് നാമം ജപിക്കാൻ പറ്റും. അപ്പം 16 മാല ജപിക്കാത്തവർ മെല്ലെ മെല്ലെ ഉയർത്തി കൊണ്ടുവരാ, 16ലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഒറ്റയടിക്ക് 16 ജപിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാവിലെ ഒരു 8, വൈകുന്നേരം ഒരു 8, അല്ലെങ്കിൽ 4 ആയിട്ട് നമുക്ക് ജപിക്കാൻ പറ്റും. ഏകാദശിക്കെങ്കിലും 16 മാല ജപിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഹരിനാമാമൃതം, ഭഗവാന്റെ തിരുനാമം ജപിക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. മിനിമം കുറഞ്ഞത് 108 തവണ എന്നുള്ളത് ലെവൽ 1 പിന്നെ നിങ്ങൾ ലെവൽ 2 കഴിഞ്ഞ് ലെവൽ 3 എത്തി. അപ്പൊ അതുപോലെ നിങ്ങളെ നാമജപവും ഉയർത്തിക്കൊണ്ടുവരണം. സമയമില്ലാന്ന് വിചാരിക്കരുത്. എല്ലാവർക്കും 24 മണിക്കൂറുണ്ട്. സമയം കുറേ ഉണ്ട്, നമ്മൾ പാഴാക്കി കളയുകയാണ്. നമ്മള് മൊബൈലിലും TV ഒക്കെ കണ്ട് എത്ര സമയം കളയുന്നത്. ആ സമയം ഭഗവാന്റെ നാമം ജപിച്ചാൽ നമുക്ക് പറ്റും. നമ്മൾ ആഗ്രഹം ഉണ്ടാവണം, എനിക്കും 16 മാല ജപിക്കണം, എല്ലാവരെയും പോലെ എനിക്കും ജപിക്കാൻ പറ്റണേ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുക. എന്നെ രാവിലെ ഉണർത്തണേ, എനിക്ക് രാവിലെ എണീക്കാൻ പറ്റണം. രാവിലെ എണീക്കാൻ പറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? രാത്രി വേഗം ഭക്ഷണം കഴിക്കണം. അല്ലാണ്ട് 9:30-10 മണിക്ക് പോയിട്ട് ചോറൊക്കെ കഴിച്ച് കിടന്നാ അങ്ങനെ ഉറങ്ങിപ്പോവും അല്ലെ. പിന്നെ ഒരു ക്ഷീണം മാറില്ല. കാരണം നമ്മുടെ ശരീരം ദഹനം നടന്നുകൊണ്ടിരിക്കുക. ആ മനസ്സ് ഇതൊക്കെ ഉറങ്ങുവാണെങ്കിലും നമ്മുടെ ദഹനം, ശരീരത്തിന് റെസ്റ്റ് കിട്ടിയില്ല. അതുകൊണ്ടാ പറയുന്നത്, ഉറങ്ങുന്നതിന് 2-3 മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണം കഴിച്ച് രാത്രിയിലെ അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക. രാവിലെ നേരത്തെ എണീക്കാൻ ശ്രമിക്കുക. എസ്പെഷ്യലി ഇത് മണ്ഡലകാലം നല്ല സമയമാണ്. മാസാന മാർഗശീർഷാന എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം നാമജപം രാവിലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഒച്ചത്തിൽ ജപിക്കുക. കാരണം റൂമിലുള്ള ചെറിയ ഉറുമ്പും എട്ടുകാലിയും പല്ലിയൊക്കെ ഉണ്ടാവും അല്ലെ, ഇവരും ജീവാത്മാക്കളാണ്, അവർക്കും കേൾക്കാൻ പറ്റും ഭഗവാന്റെ നാമം. അപ്പം ഒച്ചത്തിൽ നാമം ജപിക്കുക. നാമം ജപിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഭഗവാൻ സ്വയം വെളിപ്പെടും. അങ്ങനെയാണ്. അത് ശ്രീകൃഷ്ണ നാമാദി നാഭവേദ് ഗ്രാഹ്യമന്ത്രിയം സേവൻമുഖി ജിഹ്വാദോ സ്വയം ഏവ സ്ഫുരത്യത. അപ്പൊ മെല്ലെ മെല്ലെ ഭഗവാൻ എന്താ പറയാ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം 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 ഹരേ ഹരേ. എല്ലാവരും ഭഗവാന്റെ തിരുനാമം ഒരിക്കൽ ജപിക്കുവോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ